മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ഇൻഫർമേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വാക്സിനേഷൻ്റെ കാര്യങ്ങളും പിന്നെ ഫസ്റ്റ് വാക്സിൻ എടുത്തവർക്ക് സെക്കൻഡ് വാക്സിനെ കുറിച്ചുള്ളതും പിന്നെ അതിൻ്റെ ഡോക്യുമെൻ്റ് എങ്ങനെ കിട്ടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിലും വാക്സിനേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തതുപോലെ ഈ സെയിം സ്ഥലത്ത്, അത് വോമറോയിൽ മെദലോറോ മെട്രോസിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള സ്ഥലത്ത് ആസിലില് വാക്സിൻ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. തേസര സാനിറ്റേറിയ നമ്പർ ഇല്ലാത്തവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇവിടെ രാവിലെ 9 മണിക്ക് വരണം. 9 മണി മുതൽ 12 മണി വരെയാണ് ടൈമുള്ളൂ. ഈ ടൈമിൽ വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് തേസര നമ്പർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഈ എന്താ പറയുക ഈ ചാൻസ് വിനിയോഗിക്കുക. ആരെങ്കിലും വാക്സിൻ എടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന വാക്സിൻ എടുക്കാം. ഇവിടെ നിങ്ങൾക്ക് വേറെ ഡോക്യുമെൻ്റ് ഒന്നും ചോദിക്കുന്നില്ല. പാസ്പോർട്ടിൻ്റെ കോപ്പി ആയിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് തേസർ നമ്പർ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരത്തെ വാക്സിൻ എടുത്തവർക്കെല്ലാം ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് കാണുന്നുണ്ടോ നമ്മൾ? ഓക്കെ, ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏത് വാക്സിനാണ്, എന്നാണ് ഡേറ്റ്, അതിൻ്റെ സെക്കൻഡ് ഡോസ് എന്നാണ് എന്നുള്ള കാര്യങ്ങൾ എല്ലാം കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടോ? ഇതുപോലെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒന്നുണ്ടോ ഇതിനകത്ത് ഫസ്റ്റ് ഡോസ് എന്നാണ് എടുത്ത്, സെക്കൻഡ് ഡോസ് എന്നാണ് എടുത്ത് എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തവണ നമ്മൾ ഓപ്പൺ വാക്സിൻ എടുത്തവർക്ക് ആർക്കും ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ പലരും കോൺടാക്ട് ചെയ്തു ഇതിനെന്താണുള്ള വഴിയുള്ളത്, അപ്പം നമുക്ക് സർട്ടിഫിക്കറ്റ് എടുത്തതിന് എന്താണ് ഒരു തെളിവുള്ളതെന്ന് ചോദിച്ചു. അപ്പം ഇതിനായിട്ടൊരു ഇൻഫർമേഷനാണ് തരുന്നത്. ഗൂഗിൾ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലാണെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ പേരാണ് ഈ കോവിഡ് സിൻഫോണിയ എന്നാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് ഇട്ടേക്കാം. അതിനകത്ത് നമ്മൾ ചെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കോതിജി ഫിസ്കാലിൻ്റെ നമ്പറും നമ്മുടെ തേസര നമ്പറും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്, ഗ്രീൻ പാസ് പോലത്തെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമുക്ക് ഏത് ഡോസാണ് എടുത്ത് എല്ലാ കാര്യങ്ങളും എടുത്തിട്ട്, പിന്നെ കൂടാതെ നമുക്ക് തേസര നമ്പർ ഇല്ലാത്തവരും പിന്നെ കോതിച്ചു വിസ്കാരം ഇല്ലാത്തവരും എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 21 ദിവസം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഡോസ് എടുത്തു കഴിഞ്ഞാൽ 21 ദിവസത്തിന് ശേഷം നമുക്ക് മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. ഓക്കെ, നമ്മൾ ഏത് വാക്സിനാണ് എടുക്കേണ്ടത്, എന്നാണ് എടുക്കേണ്ടത് ഉള്ള ഡേറ്റ് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അതിനെ തരുന്നതാണ്. പണ്ട് നേരത്തെ നമുക്ക് ഈ ഓപ്പൺ വാക്സിൻ ഇറങ്ങണേക്ക് മുമ്പ് എടുത്തവർക്ക് എല്ലാവർക്കും ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടോ? പലരും പറഞ്ഞിട്ടുണ്ട് ഇതുപോലത്തെ സർട്ടിഫിക്കറ്റ് പലർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് 2-ാമത്തെ ഡോസ് എടുത്തവർക്ക് ആരും കിട്ടി, സോറി, ഈ ഓപ്പൺ വാക്സിൻ എടുത്തവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. എന്താണ് ചെയ്യുക വെച്ച് പലരും കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കൂടാതെ ഇനിയും വാക്സിൻ എടുക്കാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സെയിം ലൊക്കേഷൻ വോമറോയിൽ ഈ ലൊക്കേഷൻ ഞാൻ താഴെ പിൻ ചെയ്തേക്കാം. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും, അവിടെ വന്ന് നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. വാക്സിൻ തികച്ചും ഫ്രീ ആണ്. നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് ഇല്ലാത്തവർ വരുവാണെങ്കിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണിക്കുള്ളിൽ വന്ന് വാക്സിൻ എടുക്കുക. വാക്സിൻ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് തേസര സാനിറ്റേറിയ വേണം, STP നമ്പർ. ഈ STP നമ്പർ കിട്ടണമെങ്കിൽ രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് ഡോക്ടർ അവിടെ അവൈലബിൾ. ഡോക്ടർ വന്നിട്ട് നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി ആയിട്ട് വരിക. ഓക്കെ, പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുക്കുക. അവർ നിങ്ങൾക്ക് STP നമ്പർ തരുന്നതാണ്. ആ STP നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. ഇത് ഈ ആഴ്ചയോടെ അവൈലബിൾ ആണ്. കാരണം ഒരുപാട് പേര് നമ്മുടെ മലയാളീസ് ആണെങ്കിലും ശ്രീലങ്ക ഒരുപാട് രാജ്യക്കാർ ഡോക്യുമെൻ്റ് ഇല്ലാത്തവരോട് ഉണ്ട്. അപ്പോൾ അവർക്ക് വാക്സിൻ എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും വിനിയോഗിക്കുക. പിന്നെ ഈ ഇൻഫർമേഷൻസ് നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇവിടെ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടുത്തേ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഇതീ വാക്സിനുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കൂടാതെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാം, നിങ്ങൾക്ക് റെസ്പോണ്ട് തരുന്നതാണ്. അപ്പം എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർ ചോദിക്കുക. മാക്സിമം 12 മണിക്കുള്ളിൽ വരിക. 9 മണിക്ക് അവിടെ ഓഫീസ് ഓപ്പൺ ചെയ്യുന്നതാണ്. വോമറോയിലാണ്. അപ്പോൾ നമ്മൾ ഗരിബാൾഡിയിൽ നിന്ന് വരുന്നവർക്ക് എവിടെ നിന്ന് വരുന്നവരായാലും നാപ്പോളി വരിക. നാപ്പോളി ചന്ദനാലയ വന്നിട്ട് മെട്രോ, അതായത് മഞ്ഞ മെട്രോ എടുക്കുക. എല്ലാവരും പറഞ്ഞറിയാം, മഞ്ഞ മെട്രോ എടുത്ത് അവിടെ നിന്ന് മെദലോറോ എന്ന് പറഞ്ഞ് മെട്രോ സ്റ്റേഷനിലാണ്. ഓക്കെ, മെദലോറോ മെട്രോ സ്റ്റേഷനാണെങ്കിൽ അവിടെ നിന്ന് ഒരു മാക്സിമം 5 മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് എല്ലാവരും വാക്സിൻ എടുക്കുക. നിങ്ങൾ കൊണ്ടുപോകുന്ന നേരത്ത് കയ്യിൽ പാസ്പോർട്ട് ഒറിജിനൽ ഉണ്ടായിരുന്നു, ഒരു കോപ്പി ഉണ്ടായിരുന്നു. ഓക്കെ, അത് ചെന്നിട്ട് അവിടെ കൊടുക്കുക, നിങ്ങൾക്ക് വാക്സിൻ എടുക്കാം. പിന്നെ കോതിച്ചു ഫിസ്കാലം ഉള്ളവർ, ഡോക്യുമെൻ്റ് ഉള്ളവർക്ക് നിങ്ങൾ അവിടെ ചെല്ലുകയാണെങ്കിൽ വിത്തൗട്ട് അപ്പോയിൻമെൻറ്റ്, ആര് ചെന്നാലും വിത്തൗട്ട് അപ്പോയിൻമെൻറ്റാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ അവസരം വിനിയോഗിക്കും. അപ്പം കൂടുതൽ നല്ല നല്ല വാർത്തകളും വിശേഷങ്ങളുമായി കാണുമ്പോൾ വരെ ചാ.